ഹലോ ഓൾ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വിചാരിക്കുന്നത്, ഈ ഗ്രീൻ ചില്ലീസ് മാർക്കറ്റിൽ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ഞാൻ എപ്പോഴും ഇതിൻ്റെ നെടുപ്പ് ഇറുക്കി വെക്കും. അതായത് ഇങ്ങനെ നെടുപ്പ് ഇറുക്കി ഇതിനെ ഒതുക്കി വെച്ചാൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ, ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ഒരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരു മാസം വരെ ഇത് ഫ്രഷ് ആയിട്ടിരിക്കുന്നതാണ്. ഞാൻ എപ്പോഴും ഇതാണ് ചെയ്യുന്നത്. ഇടയ്ക്കൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിലെന്തേലും ചീത്തയായ മുളകുണ്ടെങ്കിൽ എടുത്തങ്ങ് കളഞ്ഞാൽ മതി. ഇങ്ങനൊന്ന് ശ്രദ്ധിച്ച് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.